Hi friends, welcome back to our YouTube channel Devika Akhil Vlog. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ടോയ് ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാൻ നേടിയും ട്രെയിൻ ടിക്കറ്റ് റിസർവ് ചെയ്യാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ 9:15 കോണൂരിലേക്കുള്ള ട്രെയിന് പോകാനായിരുന്നു വന്നേ. നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഇത്തിരി ലേറ്റായി പോയി. അപ്പോഴേക്കും കോണൂരിലേക്കുള്ള ട്രെയിൻ പോയിരുന്നു. കോണൂരിലേക്കോ മേട്ടുപ്പാളയത്തിലേക്കോ വേറെ ട്രെയിൻ ഉണ്ടോയെന്ന് അന്വേഷിച്ചപ്പോൾ 12:15-നും 2 മണിക്കേ ഉള്ളൂ. അതും സീസൺ ആയതുകൊണ്ട് തന്നെ സീറ്റ് ഓൾമോസ്റ്റ് ഫുൾ ബുക്ക്ഡ് ആണെന്നാണ് പറഞ്ഞ്. വേറെ എങ്ങോട്ടേലും ട്രെയിൻ ഉണ്ടോയെന്ന് ടിക്കറ്റ് കൗണ്ടറിൽ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ 9:40-ന് കെറ്റി വരെ ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഊട്ടിയിൽ വന്നിട്ട് ടോയ് ട്രെയിനിൽ കയറാണ്ട് പോയാൽ അതൊരു സങ്കടം തന്നെയാണ്. അതുകൊണ്ട് കെറ്റിയെങ്കിൽ കെറ്റിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് 2 പേർക്കും ടിക്കറ്റ് എടുത്തു. സെക്കൻഡ് ക്ലാസ് ഫുള്ളായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് നമുക്ക് കിട്ടിയത്. ഫസ്റ്റ് ക്ലാസ്സിന് 420 രൂപയും സെക്കൻഡ് ക്ലാസ്സിന് 300 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിന്. ആ ട്രെയിൻ നമ്മളെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കുറേ ടോയ് ട്രെയിനിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ടോയ് ട്രെയിനിൽ നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. ഒരു സൈഡിൽ 4 പേർക്ക് ഇരിക്കാം. ആകെ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും തമ്മിൽ ഈ സീറ്റിൻ്റെ വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സ്റ്റേഷൻ്റെ അപ്പുറത്തെ സൈഡിൽ ഊട്ടി ട്രെയിനിൻ്റെ ഒരു എഞ്ചിനും ഒരു ബോഗിയും വെച്ചിട്ടുണ്ട്. അവിടുന്ന് കുറേ പേരൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് കാണാം. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പതുക്കെ നീങ്ങി തുടങ്ങി. ഉദകമണ്ഡലം എന്നാണ് ഊട്ടി സ്റ്റേഷന്റെ യഥാർത്ഥ പേര്. ട്രെയിനിൽ നിന്നും ഊട്ടി ബസ് സ്റ്റാൻഡും ടൗണൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ട്രെയിൻ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ 2 സൈഡും അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ തുടങ്ങും. ട്രെയിൻ അധികം സ്പീഡിലൊന്നുമല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ ട്രെയിൻ സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഊട്ടിയിൽ നിന്ന് കെറ്റി വരെയും കെറ്റിയിൽ നിന്ന് തിരിച്ച് ഊട്ടിയിലേക്കും സർവീസ് ഉണ്ട്. നമ്മളിതാ ഫസ്റ്റ് ടണലിൻ്റെ ഉള്ളോട്ട് കയറി. എല്ലാവരും കൂക്കലും വെളിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റേഷനിലെത്തി. ലൗഡേൽ എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ജസ്റ്റ് 1 മിനിറ്റ് മാത്രമേ ഇവിടെ നിർത്തിയിട്ടുള്ളൂ. സാധാ ട്രെയിനിൽ സഞ്ചരിക്കും പോലെയല്ല ഈ ടോയ് ട്രെയിൻ യാത്ര. ഈ യാത്ര ശരിക്കും അനുഭവിച്ചറിയാൻ തന്നെ വേണം. രണ്ട് സൈഡിലുമുള്ള ഈ അടിപൊളി കാഴ്ചകളും പിന്നെ തുരങ്കത്തിലൂടെയുള്ള ഈ യാത്രയും ഒക്കെ വേറെ തന്നെ ഒരു വൈബാണ്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ തുരങ്കത്തിലെത്തി. നല്ല അടിപൊളി സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് ഫുള്ള് പാറക്കെട്ടാണ്. അപ്പോൾ നമ്മൾ കെട്ടി സ്റ്റേഷനിലെത്തി. എല്ലാവരും ട്രെയിൻ ഇറങ്ങലായി. ഇവിടെ ഒരു 20 മിനിറ്റ് നിർത്തി തരുന്നുണ്ട്. കാഴ്ചകളൊക്കെ കാണുവാനും ഫോട്ടോ എടുക്കുന്നവർക്ക് എടുക്കാനും ഒക്കെ സമയമുണ്ട്. പിന്നെ ടോയ്ലറ്റ് പോകണമെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. ഈട ഊട്ടി ട്രെയിനിൻ്റെ പഴയൊരു ബോഗി കാണാം. ഈ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് കിലുക്കത്തിൻ്റെയും സബ്മറീൻ ബത്ലഹേം സിനിമയുടെയും കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോ എടുത്തു. റെയിൽവേയുടെ ഡീസൽ എഞ്ചിനിൽ തന്നെയാണ് ഈ ട്രെയിനും ഓടുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ട്രെയിനിലേക്ക് കയറലായി. അപ്പോൾ ട്രെയിൻ തിരിച്ച് ഊട്ടിയിലേക്ക് പോകാനായി. ട്രെയിൻ റിവേഴ്സ് അടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ വരുമ്പം കണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും തിരിച്ചു പോകുമ്പോഴും കാണുക. സീറ്റ് മാറിയിരിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് പോകുമ്പോൾ ഇപ്പുറത്തെ സൈഡത്തെ കാഴ്ചകളും കാണാൻ വേണ്ടി പറ്റും. നമ്മൾ സീറ്റ് മാറിയിരുന്നിന്. ഈ ട്രെയിനിൽ വന്ന എല്ലാ യാത്രക്കാർക്കും ഇവിടുന്ന് ചായയും പിന്നെ സമൂസയും കഴിക്കാൻ തന്നിരുന്നു. പിന്നെ എല്ലാവർക്കും ഒരു ക്യാപ്പും തന്നിരുന്നു. ഇത് വീഡിയോ എടുക്കുന്നത് അലൗഡ് അല്ല. സ്പെഷ്യൽ സർവീസ് ആയതുകൊണ്ടാവാം എല്ലാ യാത്രക്കാർക്കും ഇതൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റേഷനിൽ നിന്നും കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. ട്രെയിൻ വളയുന്നത് കാണാൻ ഒരു പ്രത്യേക സ്റ്റൈലാണ്. ട്രെയിൻ മലഞ്ചെരുവിലൂടെ പോകുന്നതുകൊണ്ട് തന്നെ ദൂരെയുള്ള കാഴ്ചകളൊക്കെ ശരിക്കും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഊട്ടിയിൽ വന്നിട്ടുള്ളവർ കോണൂരിലേക്കോ മേട്ടുപ്പാളയത്തേക്കോ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ടോയ് ട്രെയിനിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലെങ്കിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കണം. ഊട്ടി ടു കെറ്റി സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ശനിയും ഞായറും മാത്രമാണ്. ഈ ട്രെയിനിൻ്റെ ഫസ്റ്റ് സർവീസ് ഊട്ടിയിൽ നിന്നും 9:40 സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെയുള്ള സർവീസ് 11:30ക്കും 3 മണിക്കുമാണ്. പിന്നെ ഈ ട്രെയിനിന് റിസർവേഷൻ ഇല്ല. ഡയറക്റ്റ് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ക്ലാസ്സിന് 32 സീറ്റും സെക്കൻഡ് ക്ലാസ്സിന് 114 സീറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് ഈ ട്രെയിനിൻ്റെ നെഗറ്റീവായിട്ട് തോന്നിയത് മിഡിൽ സീറ്റിലിരിക്കുന്നവർക്ക് ശരിക്കും വ്യൂ ഒന്നും കാണാൻ കഴിയില്ല. സൈഡ് സീറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ യാത്രയുടെ ഫീലൊന്ന് ആസ്വദിക്കാൻ പറ്റൂ. ഡീറ്റെയിൽസൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ തിരിച്ച് ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. 1.5 മണിക്കൂറാണ് ഈ ട്രെയിൻ കെറ്റിയിൽ പോയിട്ട് തിരിച്ച് ഊട്ടിയിലേക്ക് വരാനെടുത്തത്. അതുകൊണ്ട് തന്നെ വേഗം കഴിഞ്ഞ പോലൊരു ഫീലാണ് തോന്നിയത്. എന്തായാലും പൊളി വൈബായിരുന്നു ഈ ട്രെയിൻ യാത്ര. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സ്റ്റീം എൻജിൻ. ഇത് ഒറിജിനൽ തന്നെയാണ്. ഇവിടെ നിന്നിട്ട് നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉള്ളൊരു ഹെറിറ്റേജ് മ്യൂസിയമാണ്. ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, തികച്ചും സൗജന്യമാണ്. ഊട്ടി ട്രെയിനുകളിലും റെയിൽ പാളത്തിലും പണ്ട് യൂസ് ചെയ്തിരുന്ന പല വസ്തുക്കളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. പിന്നെ പഴയ ഊട്ടി ട്രെയിനിൻ്റെ കുറേ ഫോട്ടോസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയ്ക്കാണ് ഊട്ടി ട്രെയിൻ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ തൊട്ടപ്പേട്ടയിൽ പോയ വിശേഷങ്ങളായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.